പഠനത്തിലും കായിക രംഗത്തും ഒരുപോലെ മികവ് പുലർത്തിയിരുന്ന ചേർത്തല കരുവാ സ്വദേശി കാർത്തികിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. പരസഹായമില്ലാതെ കിടന്നിടത്തുനിന്ന് അനങ്ങാൻ പോലും പ്രയാസം. ജീവിതം പിടിച്ചുലച്ച സംഭവം ഉണ്ടാകുന്നത് കഴിഞ്ഞ ജനുവരി 19 പൂച്ച മാന്തിയതിന് പിറകെയാണ് പേവിഷബാധയ്ക്കുള്ള വാക്സിൻ എടുത്തത്. 19 രാത്രിയില് പൂച്ച മാന്തിയവനെ അപ്പൊ ഞങ്ങള് ചേർത്തല ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ടി ടി എടുത്ത് അതിന് ശേഷം അവർ പറഞ്ഞ് വണ്ടാന മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് ഫസ്റ്റ് ഡോസ് എടുക്കണം, എന്നിട്ട് ആ വാക്സിൻ അവിടെ വെച്ച് തുടങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടാന മെഡിക്കൽ കോളേജ് ഹസ്ബൻഡാണ് കൊണ്ടുപോയ. അവർ ടെസ്റ്റ് ചെയ്തതിനൊക്കെ ശേഷമാണ് വാക്സിൻ എടുത്ത. ഒരു പ്രശ്നം അതിനില്ലായിരുന്നു. അടുത്ത ഡോസ് ചേർത്തല ഹോസ്പിറ്റലിൽ എടുക്കാനാണ് അവർ പറഞ്ഞു കേട്ടോ, 3 എടുക്കേണ്ടത്. അപ്പോൾ 22 ചേർത്തല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിന്നെടുത്ത്. അതിന് ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ അവന് പനി, ശരീരം വേദന, തളർച്ച, ക്ഷീണങ്ങൾ, കുറേ പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടായി. ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നതാണ്, കാഷ്വാലിറ്റി ചെന്ന് കാണിച്ച് അവിടുന്ന് മരുന്നൊക്കെ വാങ്ങിപ്പോന്ന്. പിറ്റേ അടുത്ത ഡോസ് എടുത്തു കഴിഞ്ഞപ്പോൾ ഇത് തന്നെ ആവർത്തിച്ച്. 101 പനിയോളം പെട്ടെന്നാണ് നിൽക്കാൻ കൂടിയത്. അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ടായി. ശരീരം വേദന, തളർച്ച, തലകറക്കം, അവന് കണ്ണിന് മൂടല്, കുഴഞ്ഞു പോകണമെന്നാണ് എൻ്റെ മോൻ പറഞ്ഞുകൊണ്ടിരുന്നത്. 2 കുത്തിവെപ്പിൽ തന്നെ കുട്ടിയുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഡോക്ടർമാരെ അറിയിച്ചെങ്കിലും ഗൗനിച്ചില്ലെന്നാണ് പരാതി. ശാരീരിക പ്രശ്നങ്ങൾ കണക്കിലെടുക്കാതെ വീണ്ടും വീണ്ടും ഡോസുകൾ കുത്തിവെച്ചു. 3 ഡോസ് എടുക്കാൻ ചെന്നപ്പോൾ ഞാൻ ഇത് ചീട്ട് കാണിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് ഡോക്ടേഴ്സിനോട് പറഞ്ഞതാണ് ഇത് ഇന്ന പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട്. അവർ ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിക്കാതെ വാക്സിന് കുറിക്കുകയാണ് ചെയ്തത്. വാക്സിന് കുറിച്ച് എടുപ്പിച്ച് ഞങ്ങൾ ഇങ്ങനെ ആ സ്കൂളിൽ കൊണ്ടാക്കി. ആക്കിയിട്ട് സാറെന്നെ വിളിപ്പിച്ച് ഇന്നപോലെ മോന് വയ്യ വന്ന് കൊണ്ടുപോകണമെന്ന്. അങ്ങനെ വന്നുകൊണ്ട് പിന്നെയും വീണ്ടും ഹോസ്പിറ്റലിലാണ് ചെന്നത്. അവർ പിന്നെയും ഒബ്സർവേഷൻ ഇട്ട് ORS ഡ്രിപ്പൊക്കെ നല്ല കുഴപ്പമില്ലെന്നുകൊണ്ട് വിട്ട്. അപ്പോൾ ഇവൻ ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നു. ശരിക്കും ഇതായിക്കൊണ്ട് പിറ്റേ ദിവസം 10 വരെ ഞങ്ങൾ പിന്നെ ഒബ്സർവേഷനിലായിരുന്നു. എന്നിട്ട് അവൻ കുഴഞ്ഞ് പിന്നെ ഒട്ടും സംസാരിക്കാൻ പറ്റാത്ത സ്റ്റേജിലേക്ക് പോയി. നാടികളെ തളർത്തിയ സർവിക്കൽ മൈലറ്റിസ് ബാധിച്ച കുട്ടി 1 കോട്ടയം മെഡിക്കൽ കോളേജിൽ കിടന്നത്. ചേർത്തല താലൂക്ക് ആശുപത്രിയിലെ വീഴ്ചയിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്ന് മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും ഉൾപ്പെടെ അയച്ച പരാതിയിൽ രക്ഷിതാക്കൾ ആവശ്യപ്പെടുന്നു. മാതൃഭൂമി ന്യൂസ്, ആലപ്പുഴ.